through in Tejasa and Vishwa. Ultimately, as your happiness for anticipation, happiness of anticipation, happiness of attainment, and happiness of enjoyment. That means, our ice cream in that example, so Liddu example, like a paradigm. So, Priya, Moda, and Pramodam, aitana, e bliss aspect of porthi ki verida. Knowledge aspect of our experiences, memories, pinna capability to project things, external stimuli handling, and aitla capability, and all those. Stimulus response behavior angenta sadhanangale mudale pinne projection capabilities okke aayittu nammada manushyante manasil angane mrugangaldeyum cheriya creatures nokke ella undavilla only stimulus response etc angane irikkum appo adu depends on the particular species and your Tejasa and Vishwa aspects will become more and more specialized appo manushyare avumba adu ethu highest level like ethittunde anganeyana nammala exist here. This is how we work in this way. But nammal ivide who are you ennu vechinjal at this point in time how will you say who are you ennu parayumba nammada that is I am that self and that spark of that self is available in me as the prajna of the power of existence. It is there. And where does the power of existence go when I die? It just merges with the infinitude around you. That's it. Adana inipa ഗീതയിലൂടെയും നമ്മള് ആദ്യത്തെ രണ്ടാമത്തെ അധ്യായത്തിലും അത് അതിന്റെ സമ്മറി പറഞ്ഞിരുന്നു. അത് നമുക്ക് കാണാം. അപ്പൊ അതിന്റെ തുടക്കം നമ്മൾ കണ്ടിരുന്നു. ഇനി ബാക്കിയുള്ളത് വി വിൽ ഹാവ് എ ലുക്ക് അറ്റ് ദാറ്റ്. കോൺഷ്യസ്നസ് ആണ് ഇപ്പൊ അവിടെ കാണിച്ചത്. പ്രാജ്ഞയും തൈജസയും ഒക്കെ വിശ്വവും ചേർന്നിട്ടുള്ളതായിട്ടുള്ള ടോട്ടൽ കോൺഷ്യസ്നസ്, അതിന്റെ റൂട്ട് ഈസ് ദ സെൽഫ്. അപ്പോ ദാറ്റ് ഈസ് വാട്ട് വി സോ 30 ശ്ലോകങ്ങളിൽ. നോളജ് ഓഫ് ദ സെൽഫ്, അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കഴിഞ്ഞ കണ്ടത്. നൗ വി വിൽ പ്രൊസീഡ് ഫ്രം ഹിയർ. അപ്പൊ അതിന്റെ ഒരു സമ്മറി എന്നുള്ള നിലയിൽ അവിടെ ഈ രണ്ടാമത്തെ അധ്യായത്തില് 12 മുതൽ 28-29 വരെയുള്ള വേഴ്സസില് ഈ നമ്മളുടെ ഈ പ്രജ്ഞയുടെ ക്യാരക്ടറിസ്റ്റിക്സ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സെൽഫിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അതെന്തൊക്കെയാണ്? സെൽഫ് ഇസ് എറ്റേണൽ. എറ്റേണൽ മീനിങ് ഇറ്റ് ഡസ് നോട്ട് ഡൈ, ഇറ്റ് ഡസ് നോട്ട് ഹാവ് എ ബിഗിനിങ് ആൻഡ് ഇറ്റ് ഡസ് നോട്ട് ഹാവ് എ എൻഡ്. ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് എറ്റേണൽ. ഇറ്റ് ഈസ് ഓൾവേസ് ദർ. ഇറ്റ് ഈസ് ഓൾവേസ് ദർ ഈവൻ ഇഫ് ഐ എം നോട്ട് ദർ. ദാറ്റ് പവർ that gives everyone the existence is still there, unchanging. It is not changing. Adayathu nammal parayarile not, I mean nammal ipo nammala shariramum manasum okke maarikondirikkum. Prayam koodumbe better avum, stable avum, allengi angane okke ava manas shariram cherudhu veludhu vayasavunu angane okke. Enlivener, that is a power that enlivens us from within. It is immortal, it doesn't die. It is real, it is always there. Nammala vedantathinte idile what is real? That which is always existing in terms of the past, the present and the future. In three time frames it is there and therefore it is real. And something that is not there in all the three frames is unreal because it is temporary. It is imperishable, it cannot be killed, it cannot be, it is infinite and therefore it cannot be divided. Pinna it is pure energy. Adu pure energy aanu, adine adoru vidathilulla changesum adin undavunnilla. Nena varcha aa energy manasinte ullilekkada varumbo vigarangalayi maarunu. Aa vigarangalukku vyathyasangal varam alle, pala aalkarkkum pala vidathilayirikkam. പിന്നെ ഇറ്റ് ഈസ് നോൺ ഡീകേയിങ്, അതിന് കുറവ് വരുന്നില്ല, അത് എപ്പോഴും ഉണ്ട്. അത് ഓൾവേസ് ഇറ്റ് ഈസ് ഓഫ് ദ സെയിം ആംപ്ലിറ്റ്യൂഡ്. പിന്നെ ഇറ്റ് ഈസ് ദ ലൈഫ് ഗിവർ, ഇറ്റ് ഗിവ്സ് അസ് എവ്രി സെൽ ഇൻ ദ ബോഡി ഹാസ് ഗോട്ട് ദിസ് പവർ ആൻഡ് ദെയർഫോർ വി ഹാവ് ലൈഫ്. ഈ എവ്രി സെൽ ഇൻ ദ ബോഡി ഹാസ് ദിസ് എന്ന് പറയുമ്പോൾ അതിനെ പറ്റി ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം. നമ്മള് നമ്മുടെ മൂക്കും വായൊക്കെ ഒന്ന് പൊത്തി പിടിച്ച് നോക്കും, എന്താ സംഭവിക്കാം? വാട്ട് വിൽ ഹാപ്പൻ ഈസ് വി വിൽ സ്റ്റാർട്ട് സ്ട്രഗ്ലിംഗ് ഫോർ ഓക്സിജൻ in the sums and then you know namaka you can see the expression of struggle alle aarude mukku onnu putti pidichu nokku kore nerthukku and you will start struggling ultimately if you don't nammale adu vittu kalanittillengil mogam chamakkum kannu thurichu varum reddish aavum angane ingane oru vaadu oru parakramangal aavum pinnide angane adu endu kanda ennu vechchaynal ee nammalde oro cellukalum the biological and the neuron cells within our body each cell runs from this universal nammude ullilla life energy, universal energy trapped innatte oxygen venditte struggle cheyanu. The cell does not get the oxygen, appo adinu venditte cell is now fighting with other cells to get more oxygen for itself so that it can survive. Adu survive cheyan venditulla aa cellinte struggle adu sum up cheya oro cellukalum angana sum up cheyidu ultimately in the outer world nammude functional aayittulla level varumbo it comes as our adu manasilekke okke transmit cheyadu manasum buddhiyilekke okke transmit cheyidu brainilum mattulla appo manasu buddhi and shariratinte mattulla cellukalil ninnokke struggle cheyidittana adu porathukku varu adinte struggle aanu nammal kaanunnathu appo
Every cell is struggling for oxygen, and that is reflected in our struggle for oxygen. For the കൈപിടിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ അത് നടത്തുകയാണ്. അപ്പോൾ ഈ ദിസ് സെൽ വിച്ച് എവറി സെൽ വിത്തിൻ അവർ ബോഡി വിച്ച് ഈസ് സ്ട്രൈവിങ് ടു ഗെറ്റ് ഓക്സിജൻ, അത് അതിൻ്റെ സെൽ ഈഗോ എന്നാണ് സയൻസിൽ പറയുക. സെൽ ഈഗോ, അതായത് ദാറ്റ് ഈസ് ഇറ്റ്സ് ഈഗോ ഫോർ സർവൈവൽ. എനിക്ക് വേണം, എനിക്ക് ജീവിക്കണം എന്ന് പറയുന്ന സെല്ലിൻ്റെ ഈഗോ അത്. ആൻഡ് ദാറ്റ് ഗെറ്റ്സ് ട്രാൻസ്ലേറ്റഡ് ഇൻ ടു മൈ ത്രൂ മൈ മൈൻഡ് ടു മൈ സ്ട്രഗിൾ ഫോർ ലൈഫ് ദാറ്റ് ഐ വോണ്ട് ടു ലിവ് എന്ന് പറയുന്ന സ്ട്രഗിളായിട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് കോൾഡ് ആസ് ദ ലൈഫ് ഗിവർ. ആ പവറാണ് നമ്മളുടെ ഉള്ളിൽ ലൈഫ് ഗിവർ ആയിട്ടിരിക്കുന്നത്. ആൻഡ് ഇറ്റ് ഈസ് അൺഡിവൈഡഡ് ബിക്കോസ് ഇറ്റ് ഈസ് ഇൻഫിനിറ്റ് ആൻഡ് ഇറ്റ് ഈസ് ദ സട്ടലസ്റ്റ് ഓൾ പെർവേ. അതായത് സട്ടലസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർവേസീവ്നെസ്സിനെ പറ്റിയിട്ടാണ് ഇവിടെ സട്ടിലിറ്റിയെ പറ്റി പറയുന്നത്. പെർവേസീവ്നെസ്, അതായത് എൻ്റെ ശരീരം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് നോട്ട് ഓൾ പെർവേസീവ്, ഇറ്റ് ഈസ് ലിമിറ്റഡ് ടു ദ ഫ്രെയിം ദാറ്റ് ഐ ഹാവ്. അല്ലെ, എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ്, സൈസ് അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ പുറത്തേക്കില്ല. ഞാനിപ്പോ എന്റെ കൈ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഞാനില്ല, എന്റെ കൈ എന്റെ തൊട്ടിപ്പുറത്ത് ഫിസിക്കലി ഇല്ല, ഇവിടെ ഈ ഒരു ഷേപ്പിൽ മാത്രമേ ഉള്ളൂ, അങ്ങനെ അല്ല, കംപ്ലീറ്റ് അതിന്റെ പുറത്തേക്കില്ല. അപ്പൊ ഇറ്റ് ഈസ് കൺഫൈൻഡ്. പക്ഷെ മൈൻഡ് ആവുമ്പോഴോ, മൈ മൈൻഡ് ആക്ച്വലി ഈസ് മോർ എക്സ്പാൻസീവ് ദാൻ മൈ ഫിസിക്കൽ ബോഡി. അല്ല, എന്റെ ഫിസിക്കൽ ബോഡി മാത്രമല്ല, മൈൻഡിന്റെ എന്റെ മനസ്സുകൊണ്ടുള്ള എന്റെ മനസ്സിൽ നിന്ന് വരുന്നതായിട്ടുള്ള വികാരങ്ങളെ പുറമേ ഉള്ള ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്റെ പുറത്തേക്ക് വരുന്നുണ്ട്. സിമിലർലി ഐഡിയാസ്, മൈ ഐഡിയാസ് കാൻ ആക്ച്വലി, ഇറ്റ് ഹാസ് ഗോട്ട് മച്ച് മോർ റീച്ച് ദാൻ ഇമോഷൻസ്. അത് എന്റെ ശബ്ദത്തിലൂടെയും ഒക്കെ എനിക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനും, എഴുത്തിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്തത് ഇമെയിലായിട്ട് ഇപ്പം ഇമെയിലിലേക്ക് പകർത്തിയെടുത്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ സാധിക്കും. സോ ഇറ്റ് ഈസ് മച്ച് മോർ പെർവേസീവ്. അങ്ങനെ പെർവേസീവ്നെസ് ആയിട്ട് അങ്ങനെ വരുമ്പോൾ മനസ്സ്, ബുദ്ധി, ശരീരം, മനസ്സ്, ബുദ്ധി, അത് ശരീരത്തിനേക്കാളിലും വലുത് മനസ്സ്, പെർവേസീവ് മനസ്സ്. മനസ്സിനേക്കാളും പെർവേസീവ് ഇന്റലക്ട്. ഇന്റലക്റ്റിലേക്കാളും പെർവേസീവാണ് എൻ്റെ വാസനകൾ എന്ന് പറയുന്നത്, എൻ്റെ ഐഡിയ. അതാണ് അവിടെയാണ് ആ ഐഡിയാസിൻ്റെ ഐഡിയേഷൻ വാസനകളായി മാറി അത് പുറമേ പോകുന്ന. അപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണ്, മഹാത്മാഗാന്ധിയെ പറ്റി പറയുമ്പോൾ നമ്മൾ വി ടോക്ക് അബൌട്ട് സത്യഗ്രഹ ഓർ നോൺ വയലൻസ് സ്ട്രഗിൾസ് ഒക്കെ. നോൺ വയലൻസ് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകൾ ഇമ്മീഡിയറ്റ്ലി വി കണക്ട് വിത്ത് ഗാന്ധിജി. അപ്പൊ ഗാന്ധിജിയുടെ ഐഡിയാസ്, യു നോ, ഇറ്റ് ഈസ് ട്രാൻസെൻഡിങ് ഹിസ് ലൈഫ് ടൈം ആൻഡ് എവറിഥിങ്. സോ ദോസ് ആർ ദ വാസനാസ് ദാറ്റ് ഹി ലെഫ്റ്റ് ബിഹൈൻഡ്, മെമ്മറീസ് ദാറ്റ് ഹി ലെഫ്റ്റ് ബിഹൈൻഡ്, ഐഡിയാസ് ദാറ്റ് ഹി ലെഫ്റ്റ് ബിഹൈൻഡ്. അത് സോ ദാറ്റ് ഈസ് മോർ. ആൻഡ് അൾട്ടിമേറ്റ്ലി ദ സെൽഫ്, സെൽഫ് ഈസ് ഇൻഫിനിറ്റ്, ഇറ്റ് ഈസ് എവരിവെയർ, ഇറ്റ് ഈസ് ഓൾ പ്രൊവൈഡിങ്. ദാറ്റ് ഈസ് വാട്ട്, യു നോ, ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് മോർ, ഇറ്റ് ഈസ് ദ സട്ടലസ്റ്റ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. And then it is inexplicable. It is very difficult to explain what self is. Ippa thana nammal etrayo samsarichu ennalum maybe naala rendu divasam kaiyinittu ningalude eduthu what is self ennu vecha you will be confused because it is very difficult to explain. But you, if you reflect on it, you will experience it. It is difficult to explain, but you can experience it. That is the thing. Adana geethayil nammale padipikkunnathu self. What is self? It is inexplicable, but it is experienceable. Adu experience cheyanayittulla effort mathram ittu kaniyanadi that, and you can connect with it. Adu connect cheyanana geetha namukku padikkunnathu. And then it is universal. Self is universal, of course. Infinite self, universal self, individual self. And it is a substratum. Everything depends on this. Adondana angane illa characteristics, oru kore characteristics ne pettittana oru about some 1820 you know, ഫങ്ഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദ സെൽഫ്. ഈവൻ ദോ, യു നോ, അത് സെൽഫിൻ്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് നമ്മൾ എടുക്കാൻ പാടില്ലെങ്കിലും, കാരണം സെൽഫിന് പ്രോപ്പർട്ടീസ് ഇല്ല. പക്ഷേ ആസ് ഫാർ ആസ് ഹ്യൂമൻ ബീങ്സ് ആർ കൺസേൺഡ്, ഇഫ് യു വോണ്ട് ടു റിയലി അണ്ടർസ്റ്റാൻഡ് ദ സെൽഫ്, വി നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദീസ് ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ 30 ശ്ലോകങ്ങളിൽ കഴിഞ്ഞവണ് കണ്ടത്. സോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്താണത്? നോട്ട് ടു ഹോൾഡ് ഓൺ ടു സോറോ ഈസ് എ സൈൻ ഓഫ് വിസ്ഡം. ദ പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻസ് ഓഫ് റിയലി അണ്ടർസ്റ്റാൻഡിങ് ദിസ്. എന്തിനാണ് ഈ ബ്രഹ്മം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മതത്വമായിട്ടിരിക്കുന്ന ആ ആത്മതത്വത്തിന് മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ആത്മതത്വം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വിവേകമുണ്ട്, വിവേകബുദ്ധി. ആ വിവേകബുദ്ധി എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? ദാറ്റ് യു ഷുഡ് നോട്ട് ബി ഹോൾഡിങ് ഓൺ ടു സോറോ. എപ്പോഴും അത് ഇല്ലാണ്ട് നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ലിമിറ്റേഷൻസിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വീഴാണ്ടിരിക്കാനായിട്ടുള്ള ശക്തി തരാനായിട്ടുള്ള നോളജാണ് ഇത്. സെൽഫ് ഇസ് ചേഞ്ച്ലെസ്, നോൺ ഡിസ്ട്രക്റ്റബിൾ ആൻഡ് എവർ ഹാപ്പി. അപ്പം നമ്മുടെ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, നമ്മളുടെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെ എൻ്റെ സെൽഫിൻ്റെ അല്ല. ഇറ്റ് ഈസ് നോട്ട് ഓഫ് ദ സെൽഫ്. ഞാൻ ഐ എം ബ്ലിസ്, ഐ എം ഹാപ്പിനെസ്.
therefore my difficulties, my emotions are of the mind or the intellect and of the body. Contact of the senses of the sense objects give rise to thought. ഈ നമ്മുടെ ഉള്ളിലത്തെ ചിന്തകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പുറമേയുള്ള ഒബ്ജക്ട്സുമായിട്ട് ഞാൻ കണക്ട് ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്നത് ചിന്തകൾ മാത്രമാണ് അല്ലെ. അതാ എന്റെ ദുഃഖങ്ങള്. എന്താ വൈ, എന്താണ് ദുഃഖം? സെൽഫിന്റെ ദുഃഖമാണോ? അല്ല, ദുഃഖം ദാറ്റ് ഹാപ്പിനെസ് ദ സോറോ ഈസ് ബിക്കോസ് യു ഹാവ് യു കണക്ട് വിത്ത് എൻ ഔട്ട്സൈഡ് ഒബ്ജക്ട് ഇൻ എ പർട്ടിക്കുലർ വേ ആൻഡ് ഇറ്റ് ഈസ് ദാറ്റ് വേ ദാറ്റ് ഈസ് ക്രിയേറ്റിംഗ് ദിസ് പ്രോബ്ലം. അതാണ് മനസ്സിലാക്കേണ്ടത്. തോട്ട്സ് ലീഡ് ടു ആക്ഷൻസ്. ആ ചിന്തകൾ ദെൻ ലീഡ്സ് ടു ആക്ഷൻസ് ആൻഡ് ഫോംസ് ഹാബിറ്റ് ഓൺലി ബൈ റിപ്പീറ്റിംഗ് ഇറ്റ്. അതാണ് ബ്രൂഡിങ്ങിനെ പറ്റിയിട്ട് ഇനി പറയും രണ്ടാമത്തെ അധ്യായത്തിൽ. Thoughts keep changing. So does audio voice RJ. കേക്കാമയ്യ. ഒന്നും കേക്കാൻ വയ്യ. എന്തൊക്കെയോ ഇങ്ങനെ ചെറിയ ചെറിയ ശബ്ദം അവിടെ ഇവിടുന്ന് കേക്കാം. അതെ, ഇപ്പൊ കേക്കാം. ഇപ്പൊ കേക്കാം അല്ലേ? ക്ലിയർ ക്ലിയർ ആയി. ഓക്കെ. സോ തോട്ട്സ് കീപ് ചേഞ്ചിങ്, സോ ഡസ് ആക്ഷൻസ് ആൻഡ് എക്സ്പീരിയൻസസ്. പിന്നെ അവർ ഡൈക്കോട്ടമി. ഡൈക്കോട്ടമി എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്ട്രീംസ് ആയിട്ടുള്ള ഇമോഷൻസ്, അതിന്റെ ഇടയിലാണ് നമ്മൾ എപ്പോഴും. ഒന്നില്ലെങ്കിൽ എക്സ്ട്രീംസ്, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കിടക്കും. രക്ഷയില്ല, കേൾക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, എന്തൊക്കെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞ് ശബ്ദം കേൾക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പോഴോ കേക്കാമോ? കേക്കാം. യാ, ഓക്കെ. പിന്നെ അപ്പൊ നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും നമ്മളുടെ തോൽവികളും വിജയങ്ങളും ഒക്കെ അതിന്റെ ഇടയിലാണ് നമ്മൾ എപ്പോഴും. ഇത് അറിഞ്ഞുകൊണ്ട് നോയിങ് ദിസ് രക്ഷയില്ല സതീജി. മൊബൈൽ മൊബൈലിന് സ്ട്രെങ്ത് ഉണ്ടാവോ എന്ന് ചോദിക്കുന്നു. മൊബൈൽ ഹോട്ട്സ്പോട്ട് ആണെങ്കിൽ അത് ഇത്രയും കിട്ടില്ല അല്ലേ? ഇത്രയും കിട്ടില്ല. സൂം ഇല്ല, സൂം ഇല്ല. അപ്പൊ അത് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാ. ഹലോ, കേക്കാമോ? ഇങ്ങനെ ഇപ്പൊ കേക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ചിലപ്പോ എന്തെങ്കിലും പണി നടക്കുന്നുണ്ടാവും വ്യത്യസ്ത സ്ഥലത്തിന്റെ. പോയി കേക്കാൻ വയ്യ. ശ്രദ്ധിച്ച് കേക്കേണ്ട സമയത്ത് പോവും. എനിക്ക് തോന്നുന്നു നമ്മളെ കൂടുതൽ കീനാക്കാനാണ് തോന്നുന്നത്. ഇന്നത്തെ ടോപ്പിക് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതെന്തായാലും ഇത് ഒന്നുകൂടെ വേണം. ഇത് കംപ്ലീറ്റ് മുറിഞ്ഞു മുറിഞ്ഞു പോയിട്ട് ഒന്ന് എന്തായാലും വേണം. ഞങ്ങൾ നിസ്സരിച്ചു. അതെ അതെ, സത്യനും മിനിയും. ഓക്കെ, നമ്മുടെ ക്യൂരിയോസിറ്റി ഏതായാലും കൂടുണ്ട്. ഗുഡ്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണ്. ഓക്കെ.
അപ്പോ ഓക്കെ, സോ നമ്മുടെ ഡൈക്കോട്ടമീസ് ഓഫ് എക്സ്പീരിയൻസ്, അതായത് ഡൈക്കോട്ടമി ഓഫ് എക്സ്പീരിയൻസസ് എന്ന് വെച്ചാൽ രണ്ട് എക്സ്ട്രീമെൻസിൽ അത് നമ്മുടെ മനസ്സിന്റെയും ബുദ്ധിയുടെയും ഒക്കെ ക്രിയേഷൻസ് ആണ്. നോയിങ് ദിസ് ആരോ ദുബായിന്ന് അബുദാബിയിൽ എത്തിയ കൂട്ടത്തില് എല്ലാം അപവാദങ്ങൾ പറഞ്ഞു വരത്തരുത്. ഓക്കെ, ഇപ്പോഴോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേക്കാം. ആ ഓക്കെ, ശരി. അപ്പൊ നമ്മൾ കേൾക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറയാം, എന്നിട്ട് ശരിയാവുമെന്ന് വിചാരിക്കാം. ഓക്കെ, സോ ഗ്രീഫ്, ഓക്കെ, ഇന്റർനെറ്റ് കണക്ഷൻ ഈസ് അൺസ്റ്റേബിൾ. ഓക്കെ, ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ? പക്ഷേ കേൾക്കാം. ഓക്കെ, സോ ഗ്രീഫ് ലൈ ഇൻ ദ മിസ്യൂസ് ഓഫ് ദ പവേഴ്സ് ആൻഡ് പ്രോഡക്ട്സ് ഓഫ് ദ സെൻസസ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഗ്രീഫ് ലൈ പോയി കേട്ടോ, കേൾക്കുന്നില്ല. സർജി, മേബി വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ. അതെ അതെ, വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ. സർജിയുടെ വീഡിയോ ഓഫ് ആക്കാം. കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ട് അല്ലേ? ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗ്രീഫ് ലൈ ഇൻ ദ മിസ്യൂസ് ഓഫ് ദ പവേഴ്സ് ആൻഡ് പ്രോഡക്ട്സ് ഓഫ് ദ സെൻസസ് എന്ന് പറഞ്ഞാല് സെൻസസിന്റെ ശക്തി അതും, പിന്നെ ആ സെൻസസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഇതിലാണ് നമ്മളുടെ ഈ പറയുന്ന പ്ലഷർ ആൻഡ് പെയിൻ, ഹാപ്പിനെസ് ആൻഡ് സോറോ, എക്സെട്ര, ഓൾ ദിസ് ലൈ ഇൻ ദാറ്റ് സർക്കംവെന്റ് ദ സെൻസ് പ്ലഷേഴ്സ്. അപ്പൊ നമ്മുടെ ഗീത നമ്മളെ പഠിപ്പിക്കുന്ന ഇതിൽ നിന്ന് പഠിപ്പിക്കുന്ന എന്താണ്, സർക്കംവെന്റ് ദ സെൻസ് പ്ലഷേഴ്സ് ആൻഡ് സ്ട്രൈവ് ഫോർ സെൽഫ് പ്ലഷേഴ്സ്. സെൻസ് പ്ലഷറിനെ സെൻസ് പ്ലഷർ ആക്കിയിട്ട് നമ്മൾ മാറ്റാൻ നോക്കണം. സെൻസ് പ്ലഷർ ഈസ് അൺറിയൽ, ഫ്ലീറ്റിംഗ്. സെൻസ് പ്ലഷർ മാറിക്കൊണ്ടേയിരിക്കും, വേറെ സെൽഫ് പ്ലഷർ ഈസ് പെർമനന്റ്, ഇറ്റ് ഈസ് ലാസ്റ്റിംഗ്. ഈഗോ, ഹാബിറ്റ്, റെസ്റ്റ്ലെസ്നെസ് എക്സെട്ര ഈസ് അറ്റ് ദ റൂട്ട് ഓഫ് ഗ്രീഫ്. സെൽഫിഷ് പൊസസീവ്നെസ് ടു മെറ്റീരിയൽ തിങ്സ് റിസൾട്ട് ഇൻ ഗ്രീഫ്. മെറ്റീരിയൽ ഹാപ്പിനെസ് ഈസ് അക്വയർഡ് ആൻഡ് സോ ഡിസ്ട്രോയ്ഡ്. മെറ്റീരിയൽ ഹാപ്പിനെസ് നമ്മൾ എടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അതുപോലെ നശിക്കുകയും ചെയ്യും. പൊസസീവ്നെസ് ഓഫ് സെൽഫ് റിസൾട്ട്സ് ഇൻ ബ്ലിസ്. അപ്പൊ സെൽഫ് പ്ലഷറിലേക്ക് നമ്മൾ പോയി എപ്പോഴും ആ സെൽഫിന്റെ ബോധത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇറ്റ് റിസൾട്ട്സ് ഇൻ ബ്ലിസ്. ബ്ലിസ് സ്റ്റേറ്റിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. സെൽഫ് പ്ലഷർ ഈസ് ഇൻഹറന്റ്, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതാണ്, പുറമേയുള്ള ഒരു സംഗതിയിലും ഡിപ്പെൻഡന്റ് അല്ല സെൽഫ് പ്ലഷർ എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ദ ഹാപ്പിനെസ് ദെയർഫോർ ആൻഡ് ദ പ്ലഷേഴ്സ് ദെയർഫോർ ഓഫ് ദ സെൽഫ് ഈസ് റൈറ്റ് ഇൻസൈഡ് അസ് ആൻഡ് യു ഡോണ്ട് ഹാവ് ടു ലുക്ക് ഔട്ട് സൈഡ്. ഗ്രീഫ് ആൻഡ് സോറോ കനോട്ട് ബി എലിമിനേറ്റഡ് ബട്ട് ആറ്റിറ്റ്യൂഡ് ടു ദം ക്യാൻ ബി റിഫോംഡ്. നമുക്ക് സങ്കടങ്ങളോ ദുഃഖങ്ങളോ തോൽവി ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും, ലൈഫിന്റെ പാർട്ട് ആൻഡ് പാർസൽ ആണ്. ഇതൊക്കെ ദെയർഫോർ ഡോണ്ട് വറി അബൌട്ട് ദാറ്റ്, ഇറ്റ് വിൽ കം ആൻഡ് ഗോ. ബട്ട് ദ വാട്ട് യു നീഡ് ടു ചേഞ്ച് ഈസ് ദി ആറ്റിറ്റ്യൂഡ് ഫോർ യു ടു റിഫോം ദാറ്റ്. അത് നമ്മളെ റിഫോം ചെയ്തെടുക്കാനായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കണം, ആ ആറ്റിറ്റ്യൂഡാണ് നമുക്ക് ആവശ്യം. അപ്പൊ അതുകൊണ്ടാണ് ഇനി കർമ്മത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ ആ സെൽഫിന്റെ ഇതുവരെയുള്ള ക്യാരക്ടറിസ്റ്റിക്സും അതിന്റെ ഇമ്പോർട്ടൻസും നമുക്ക് മനസ്സിലാക്കി തന്നു കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് കർമ്മത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത് പിന്നെ. അപ്പോ അവിടെ ഒരു ഫ്രേസ് പ്രീവിയസ് സ്ലൈഡിൽ സതീഷ് പറഞ്ഞു, ഗ്രീഫ് ലൈസ് ഇൻ ദ മിസ്യൂസ് ഓഫ് പവർ ആൻഡ് പ്രോഡക്റ്റ് ഓഫ് സെൻസസ്. എന്താണ് അത, മനസ്സിലായില്ല? അതായത് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ, സിമ്പിൾ എക്സാമ്പിൾസ് ആയിട്ട് പറയാം, അപ്പൊ കുറച്ചുകൂടെ മനസ്സിലാവും. അതായത് നമ്മളുടെ ഇപ്പൊ നമ്മളെ എന്റെ ഫോർ എക്സാമ്പിൾ, എനിക്ക് എന്റെ നാവിന് മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്, സെൻസ്. അപ്പൊ സെൻസ്, എന്റെ സെൻസസ് ആർ സോ ട്യൂൺഡ് ദാറ്റ് ഐ ലൈക്ക് സ്വീറ്റ് തിങ്സ് അല്ലെ. സോ ദ പവർ ഓഫ് മൈ സെൻസ് ആൻഡ് പിന്നെ ആൻഡ് പ്രോഡക്റ്റ് ഓഫ് ദ സെൻസസ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ അത് ഉപയോഗിച്ചിട്ട് ഞാൻ ഡിറൈവ് ചെയ്തെടുക്കുന്നതായിട്ടുള്ളൊരു സന്തോഷം. ഓക്കെ, അതിന്റെ ഫങ്ഷനായിട്ട് വരും അത്, അതിൽ നിന്നാണ് അത് എനിക്ക് ഉണ്ടാവുന്നത്. അപ്പോ
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വേറൊരാൾക്ക് മധുരം തീരെ കണ്ട ഇഷ്ടമല്ല, അവർക്ക് പായസം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു സങ്കടവും സന്തോഷവും ഇല്ല. പക്ഷേ ഇപ്പൊ എന്റെ നാവിന് ഈ പറയുന്ന പ്ലഷേഴ്സ് അതിന് നാവ് അങ്ങനത്തെ ട്യൂൺഡ് ആണെങ്കിലോ, ഈ പായസം മുമ്പിൽ വെച്ചിട്ട് അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സംഗതി മാറി അല്ലെ, മനസ്സ് വർക്ക് ചെയ്യുന്നത് വേറെ വിധത്തിലായി. അതാണ് ദാറ്റ് ഈസ് വൈ ഐ സെഡ് ഗ്രീഫ് ലൈസ് ഇൻ ദ മിസ്യൂസ് ഓഫ് ദ പവേഴ്സ് ആൻഡ് ദ പ്രോഡക്റ്റ് ഓഫ് ദ സെൻസസ്. എന്നിട്ട് ഇത് പറ്റില്ല എന്ന് പറയും പ്രോഡക്റ്റ്, എന്റെ എന്റെ നാവിന്റെ ഫംഗ്ഷനാണ് അത്, എനിക്ക് ഇഷ്ടമാണെന്നുള്ളത്. അത് ഞാൻ എടുക്കാണ്ട് എന്നെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന വിഷമം, അതല്ലെങ്കിൽ എത്ര വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്ത് കുടിച്ച് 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 കുറച്ച് കഴിയുമ്പോൾ ഞാൻ മുന്മത്തനായി മാറുന്നതായിട്ടുള്ള ഒരു അവസ്ഥ, മിസ് യൂസ് ഓഫ് ദാറ്റ് പവർ. അതാണ് അങ്ങനെ എല്ലാ സംഗതികളും അങ്ങനെയാണ് ജീവിതത്തിൽ. കാരണം ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ സെൽഫ് എപ്പോഴും ഹാപ്പിയാണ്, സെൽഫ് ഈസ് ഹാപ്പിനെസ്, ബട്ട് വി ക്രിയേറ്റ് പ്രോബ്ലംസ് ത്രൂ ദ സെൻസസ്, how we connect with the outside object. So for example, I connect with that object paisam through the senses nak and create problems for me. Adana adendru udheshichu angane ella ella sagadallo nalochunga senses nu parayumba adendru ullile pina manasum ulpadutha namukku manasum senses and the mind nana geethayil parayunnathu. Appa mind and intellect, mind nu parayumba mind and intellect rendum pidu adile. So senses and the mind nu parnal buddhi manas emotions senses, ഇതെല്ലാം പുറമെയുള്ള ഒബ്ജക്ട്സുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് എൻ്റെ മനസ്സ്. സിമിലർലി എനിക്ക് നാക്കിന് മധുരം അനുഭവിക്കുവാനായിട്ടുള്ള കഴിവ്, അതുമാതിരി എൻ്റെ മനസ്സിന് ചില കഴിവുകളുണ്ട്. ആ കഴിവുകളെ എനിക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും, ഷേപ്പ് ചെയ്യാൻ പറ്റണം. അത് ഞാൻ ഐ കണക്ട് വിത്ത് ദി ഔട്ട്സൈഡ് ഒബ്ജക്ട്സ് ആൻഡ് ഈവൻസ് ത്രൂ മൈ മൈൻഡ് ആൻഡ് ദ മൈൻഡ് സഫേഴ്സ്. അപ്പൊ ആ മനസ്സിനെ ഒരു ലെവൽ സ്റ്റേറ്റിലേക്ക് എത്തിക്കാനാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അതാണ് ഇനി നൗ വി ആർ ഗോയിങ് ടു ഗോയിങ് ടു ദാറ്റ്. അപ്പൊ ആ മനസ്സിനെ എങ്ങനെ ഷേപ്പ് ചെയ്യാം, ഇന്റലക്റ്റിനെ എങ്ങനെ ഷേപ്പ് ചെയ്യാം, ഫിസിക്കൽ ബോഡിയെ എങ്ങനെ ഷേപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇനി കർമ്മയോഗത്തിലേക്ക് കടന്ന് പറയാൻ പോകുന്നത്. ആദ്യം സെൽഫിനെ പറ്റി പറഞ്ഞു തന്നത് അതിന് വേണ്ടിയിട്ടാണ്. സെൽഫ് എന്നതാണ്, സെൽഫിന്റെ കാരക്ടറിസ്റ്റിക്സ് എന്നൊക്കെ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ ഓൾ ഓഫ് അസ് ആർ ദ സെൽഫ്, എല്ലാവരും, എവരി വൺ ഓഫ് അസ് ഈസ് സെൽഫ്. ആൻഡ് ദെയർഫോർ നൗ ലെറ്റ് അസ് സീ ഹൗ വി ക്യാൻ മോഡിഫൈ ഹൗ യു കണക്ട് ടു ദി ഔട്ട്സൈഡ് വേൾഡ് എന്ന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നു. അതാണ് ഇനി 31-ാമത്തെ ശ്ലോകം മുതൽ തുടങ്ങുന്നത്. ആരാ ഇതിനകത്ത് തന്നെ നമ്മളുടെ ഒരു പോയിന്റ് ഉണ്ട്, ഈഗോ ഹാബിറ്റ് ആൻഡ് റെസ്റ്റ്ലെസ്നെസ് ഈസ് അറ്റ് ദ റൂട്ട് ഓഫ് ഗ്രീഫ്. നമ്മൾ ഇതുവരെയും ഈ ഇതിനകത്ത് നമ്മൾ ഈഗോനെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. ദിസ് ഈസ് ഈ ഒരു പർട്ടിക്കുലർ സ്ലൈഡ് ഇവിടെ ഈസ് ഷോയിങ് ദ റിഫ്ലക്ഷൻസ് ഓൺ ദ നോളജ് ദാറ്റ് വി ഹാവ് ഓൾറെഡി ഗാദേർഡ്. ഈ സെൽഫ് ഇന്നതൊക്കെയാണ്, സെൽഫിന്റെ കാരക്ടറിസ്റ്റിക്സ് പറഞ്ഞു, എന്തിനാണ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് നമ്മളിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കുന്നു എന്ന് മാത്രം. സോ ദാറ്റ് ഇനിയിപ്പോ നമ്മൾ പോകാൻ പോകുന്ന വഴി അവിടെ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നത്, ഈ പറയുന്ന സംഗതികൾക്കുള്ള സൊല്യൂഷൻസ് ആണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആദ്യം സമ്മറൈസ് ചെയ്തതാണത്. ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ ഇതിനെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പൊ നമ്മള് ഓടുന്ന പട്ടിക്ക് ഒരു പുഴം മുന്നിൽ എന്ന് പറഞ്ഞ മാതിരി ഞാനൊന്ന് ഇട്ട് തന്നതാണ്. ഓക്കെ, അത് ചിന്തിക്കാൻ വേണ്ടി. ഇനി നമ്മൾ വി ആർ ഗോയിങ് ഇൻ ടു ദ സൊല്യൂഷൻസ് ആസ്പെക്ട്സ്. അപ്പൊ അതിന് കടക്കാൻ പോകണം. 31-ാമത്തെ ശ്ലോകമുള്ളത് അങ്ങനെയാണ്. അതിന് നമുക്ക് ചില ഫണ്ടമെന്റൽ സാധനങ്ങളൊക്കെ ആദ്യം നമ്മള് ക്ഷത്രിയൻ എന്നുള്ള വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താ വരിക? ഉടനെ ക്ഷത്രിയൻ കാസ്റ്റ് സിസ്റ്റത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ ചാടി വീഴുകയാണ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഹൗ ദ മൈൻഡ് കണക്ട്സ്, ബിക്കോസ് വി ആർ ഫെഡ് വിത്ത് റോങ് ഇൻഫർമേഷൻ. അപ്പൊ നമുക്ക് അവിടെ കൃഷ്ണൻ ആദ്യം തന്നെ കുറച്ച് സംഗതികൾ പറയുന്നുണ്ട്. ക്ഷത്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂളർ എന്നാണ് അർത്ഥം സംസ്കൃതത്തില് വാക്കിന്. ഓർ അതിന് വേറൊരർത്ഥം കൂടി ഉണ്ട്, ദ കപ്പാസിറ്റി ടു എക്സസൈസ് അതോറിറ്റി ടു ഗവേൺ, ലെജിസ്ലേറ്റ് ആൻഡ് കൺട്രോൾ. അപ്പൊ രണ്ട് അഡ്ജക്റ്റീവ്സ് ആണ്, ഗവേണിംഗ് അഡ്ജക്റ്റീവ്, എൻഡോഡ് വിത്ത് സോവറിനിറ്റി, ആൻഡ് നൗണായിട്ട് പറയുകയാണെങ്കിൽ പവർ ഓർ റാങ്ക് ഓഫ് സോവറിൻ. മനസ്സിലായില്ല അതിന്റെ ഡീറ്റെയിൽസ്, ക്ഷത്രിയ എന്നുള്ള വാക്കിന്. ഇനി എന്നിട്ട് ഇങ്ങനെ വേണം നമ്മൾ അതിനെ കാണാൻ. അപ്പൊ ഇനി ക്ഷത്രിയ എന്നുള്ള വാക്ക് ശ്ലോകത്തിൽ ഉപയോഗിക്കുമ്പോൾ ഉടനെ നമ്മൾ ക്ഷത്രിയൻ എന്നുള്ള കാസ്റ്റ് സിസ്റ്റത്തിലേക്ക് പോയ സംഗതി ആകെ തകിടം പറഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സെൽഫ് അനലിറ്റിക്സ് ഈസ് ഓൾ അബൌട്ട് അദ്വൈത ഫിലോസഫി, ലുക്കിംഗ് അറ്റ് ഇറ്റ് ഇൻ ദാറ്റ് പ്യുവർ. അവിടെ നമ്മൾ ഡീവിയേറ്റ് ചെയ്യുന്നില്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ക്ഷത്രിയത്വം ഉള്ളത്. പുറമേയുള്ള ഒരാളല്ല, ഒരു കാസ്റ്റ് അല്ല, ഇറ്റ് ഈസ് മീ, വിദിൻ മീ ക്ഷത്രിയ ഈസ് ദർ, ദ ക്ഷത്രിയ ആസ്പെക്ട് ഓഫ് മീ. എന്താണ്, വാട്ട് ഈസ് ഇറ്റ്? റൂളിംഗ് കപ്പാസിറ്റി ടു എക്സസൈസ്
authority to govern, legislate and control. To govern, legislate and control what? Athakena. That is what Gita is teaching us. You know, let us really understand that. And then we will see a big window open up. Appa avada ee self ennu parayna njan avada avale kaanichittund oru minute kan self radiating something alle agana njan avada adu I am going to fill it up appo control endana the optimal execution and management of productive capabilities of nations and subjects in the outside world angane edukam okay porameyulla logathineke edukkanengile control implies the optimal execution and management of productive capabilities of nations and subjects ini namukku vera vidathil nokkiyala control is the optimal execution and management of productive capabilities of organizations and teams ini vera vidathil nammude ullilekku edukadine adha it is the control and execution management of our own inner productive capabilities ende njan ennu parayunna organization അതെന്റെ അത് അപ്പൊ എന്റെ ഉള്ളിലത്തെ ക്ഷത്രിയത്വം അതാണ് ഇനി പുറമേ നമുക്ക് പുറമേ ലോകമായിട്ട് ചെയ്യണമെങ്കിലോ എനിബഡി ഹു ഈസ് ഡൂയിങ് ദിസ് ഓപ്റ്റിമൽ എക്സിക്യൂഷൻ ഓഫ് ആൻഡ് മാനേജ്മെന്റ് ഓഫ് പ്രൊഡക്റ്റീവ് കേപ്പബിലിറ്റീസ് ഓഫ് ഓർഗനൈസേഷൻസ് ആൻഡ് ടീംസ് ഇസ് എ ക്ഷത്രിയ ഓഫ് ഓർ നേഷൻസ് ആൻഡ് സബ്ജക്ട്സ് ഇസ് എ ക്ഷത്രിയ അപ്പൊ നമുക്ക് അങ്ങനെയും പറയാം പൊളിറ്റിക്കൽ റൂളേഴ്സ് അങ്ങനെ അവരൊക്കെ ക്ഷത്രിയമാരാണ് അല്ലെങ്കിൽ നമ്മ ഈ പറയുന്ന ടീം എക്സിക്യൂട്ടീവ് ഹെഡ്സ് ആൻഡ് ലീഡേഴ്സ് ഓഫ് ഓർഗനൈസേഷൻസ് ആൻഡ് എക്സെട്രാ ദേ ആർ ഓൾസോ ക്ഷത്രിയാസ് And then if I am engaged in increasing my managing my own productive capabilities deva yajna cheyidukkunna ngaanengilo appo naan kshatriyan aavuyanu cheynadu think about that that is the kshatriyathvam illadu adine pettittaan ivda samsaarikkunnathu appo oops uyyo sorry ibda enda petti and ഒരു മിനിറ്റ് ഇവിടെ വേറെ എവിടെയൊക്കെ ഞാൻ പ്രസ് ചെയ്തു അതായത് വേറൊരു സോഫ്റ്റ്വെയർ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തു ഇവിടെ ഓക്കെ ഓക്കെ റൈറ്റ് സോ ഈ എക്സിക്യൂഷൻ ആൻഡ് മാനേജ്മെന്റ് ഓഫ് പ്രൊഡക്റ്റീവ് കേപ്പബിലിറ്റീസ് ഓഫ് നേഷൻസ് ഓർഗനൈസേഷൻസ് ടീംസ് ഓർ മൈ ഓൺ കേപ്പബിൾ ഇന്നർ പവേഴ്സ് അതാണ് ദാറ്റ് ഈസ് ദ ഡ്യൂട്ടി റൈറ്റ് ഡ്യൂട്ടീസ് ഓഫ് എ ക്ഷത്രിയ അങ്ങനത്തെ ക്ഷത്രിയത്വം ആ ക്ഷത്രിയത്തിന്റെ ക്ഷത്രിയത്വത്തിന്റെ റൈറ്റ് ഡ്യൂട്ടീസ് ദ റൈറ്റ് ഡ്യൂട്ടീസ് ഓഫ് ദ പവർ ഓഫ് ക്ഷത്രിയ വിദിൻ അസ് ഈസ് വാട്ട് ഈസ് ദിസ് അത് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിലോ വാട്ട് ഹാപ്പൻസ് ഇസ് ഇറ്റ് ഈസ് എ സിൻ ഓഫ് ഒമിഷൻ ഓർ നെഗ്ലിജൻസ് ഇറ്റ് ബിക്കംസ് നെഗ്ലിജൻസ് ഇഫ് യു ഡോണ്ട് ഡു ഇറ്റ് അതെ നമ്മൾ ഇപ്പോൾ ഇഫ് സപ്പോസ് യു ആർ ഇൻ കൺട്രോൾ ഓഫ് എൻ ഓർഗനൈസേഷൻ ആൻഡ് ഇഫ് യു ആർ നോട്ട് ഡൂയിങ് യുവർ ഡ്യൂട്ടീസ് ദെൻ ഇറ്റ് ഈസ് നെഗ്ലിജൻസ് ഇഫ് യു ആർ ഇൻ കൺട്രോൾ യു ആർ ഇൻ ഓഫ് എ of a ministry as a minister or as a ruler or as a prime minister you are not doing your duty if you are not doing it properly if you are not engaging in sadhana when you are you know supposed to be doing it and because you are a musician or some other art form or whatever then you are not actually doing your duties you are neglecting your duties as a student if you are not doing your studies systematically is then you are neglecting your duties because kshatriyathinu nan nashippikkana cheynathu and dishonor what will it bring if you are negligent of this kshatriyathwa within you what will happen you will bring dishonor to you if you are the ruler you will bring dishonor to the nation if you are a leader you will bring dishonor to the organization if you are thinking about your capabilities development then you will bring dishonor to yourself it is worse than death alle and you will be classified as a coward alle nammal agane namak adine classify nammal adine classify edude ini now idu okay if we do our rightful duties nammal mollake poovana may fail You may become still nammal vicharicha pole entha karyangal nadannilla ennu varam you may fail but still be satisfied you tried what is the gain you gain equanimity of mind naan onnum cheyandirunnitte coward aayittirikkanengil ente manasine alattum adu naan cheyidillallo cheyyatha kondaanu nalla manasilavum pinne eppalengil pakshe if you do it and still fail you know that you tried you did but you failed and over a period of time anganathe failures kore kittu kaniyumba nammal will gain equanimity of mind because onnum cheyandirunnittalla we have done something and therefore you will gain equanimity of mind okay idana adutha shlokangalile varuna message aanu ṭa idu രണ്ടാമത്തെ അധ്യായത്തിലെ കർമ്മയോഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള പ്രീ കർമ്മ
ആറ്റിറ്റ്യൂഡ്സ് പറഞ്ഞു തരികയാണ് ഇവിടെ. അപ്പോ ഈ പവർ ഓഫ് സെൽഫാണ് നമ്മുടെ സെൻസ് ഓഫ് ഡ്യൂട്ടി ആയിട്ട് പുറത്തേക്ക് വരേണ്ടത്. അപ്പൊ അതിൽ ആ ക്ഷത്രിയന്മാരുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ക്ഷത്രിയന്മാരാണ്, നമ്മുടെ ഉള്ളിലുണ്ട്. And sense of duty, and that, what is the kind of duties that you should perform? Performing rightful duties is your right, real right. Whether you fail or not, that's a secondary thing. Both pleasure and pain are not permanent states, and therefore our success and failure are not permanent states. Pine, sense pleasures are limited, self pleasure is unlimited. Again, it is being repeated. Remedy to grief lies within. Attitude counts. It is attitude that matters. Equanimity of mind leads to perfection in action, and heaven and hell are right here in our field of action. Nammalde right here ella idilum adayathu ee parayna honor dishonor okke varumba paapam cheyumbol nammala hellilekkana povunnathu. Adu we are going to look at that now. Heaven, swargam, swarga na pare swargam, swarga means abode of knowledge and productivity powers. Adinana knowledge indeyum productivity indeyum powers inde abode. അത് അതാണ് സ്വർഗം. അത് എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അവർ മൈൻഡ്, അവർ ഇന്റലക്ട്, അവർ ഫിസിക്കൽ ബോഡി, ദാറ്റ് വിൽ മേക്ക് ഓൾ ദിസ്. ആൻഡ് സിൻ ഈസ് ഡിഫൈൻഡ് ആസ് ദ പാപ, ഈസ് ഡിഫൈൻഡ് ആസ് ദി ആക്ഷൻസ് റിസൾട്ടിംഗ് ഇൻ ഡിസോണർ, ഫിയർ, ഡിസ്ഗ്രേസ് ആൻഡ് ഡിസ്റെസ്പെക്ട്, വിച്ച് ഈസ് ലീഡിങ് യു ടു ഹെൽ. ദുഃഖം, അതിന്റെ ചെയ്യാത്തത് കൊണ്ടിട്ടുള്ള പാപഭാരങ്ങൾ, അതാണ്. ദിസ് ഈസ് സ്വർഗ ആൻഡ് ദ ഹെൽ, നരക. And also paapam, the sin ennu parayunnathaanu. Idakkeyanu fundamental aayittulla paapangale. Fundamental aayittulla paapam endanna? Not doing your duty, resulting in dishonor, fear, disgrace and disrespect. Appo adakkeyanu paapangale. So the way you connect with the below dichotomies, dichotomies endakkeyanu? Pleasure and pain, gain and loss, victory and defeat. Therein lies victory or defeat. Adilana, adayathu ee pressure and pain engane njan handle cheyunu, gain and loss njan engane handle cheyunu, victory and defeat, how do I handle that? And the way you handle that defines your victory. Adile you can be failure or you can be victorious. Adana nammala, that is the real victory. If we can control that, that is the real victory. Adana geetha padipichirunnathu karma yogathilude. Appo nature of duties, Geetha intelligence capsule for the day. Duties come unasked. Duties nu parayunnathu nammal choichu vaangunna sangathigalalla, adu jeevithathinte pala ghattangalilayittu namukku palappozhayittu undayi varunnathaanu. Adu it will come, it will not come, you don't have to ask for it, it will come. Nammal choichu medikkunna sangathigale, it becomes not duties, it becomes jobs, but duties alla, duties will automatically come to you. പിന്നെ ഈ ഡ്യൂട്ടീസ്, ചില ഡ്യൂട്ടീസ് എങ്ങനെയാന്ന് വെച്ചാല് അത് നമ്മൾ വിളിച്ചു വാങ്ങുന്നതല്ല, ലീഗലി ബൗണ്ട് ആയിട്ടുള്ള സംഗതികളാണ് ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ഒരു റോഡ്, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ റോഡ് കാറിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടിക്കണം, ഇവിടെ യു എയിലാണെങ്കിൽ കാർ റോഡിന്റെ റൈറ്റ് സൈഡിൽ കൂടെ ഓടിക്കണം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഡ്യൂട്ടി ആണ്, വിച്ച് ഈസ് ലീഗലി ബൗണ്ട് ഓൾസോ. അത് നമുക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അകത്ത് കിടക്കും. സോ യു നോ ദർ ആർ സർട്ടൻ തിങ്സ് ദാറ്റ് ആർ ലീഗലി ബൗണ്ട്. ആൻഡ് വൺ ഓഫ് ദ അതർ തിങ്സ് ദാറ്റ് യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ഈസ് ദാറ്റ് ദ എക്സിക്യൂഷൻ ഓഫ് ഡ്യൂട്ടീസ് does not result in getting, you know, appreciation and thanks. So it is, they are thankless actually. They are thank cheyyal, yes, bonus nammal cheyyunna duty ke arengile nammal eduthu nanni parayanengil, it is only a bonus, you don't expect that. And they have no special reward, they nobody give you special rewards because you are doing a duty. That is one of the things that even youngsters should understand. Ippa nammal oru job contract okke medichittu nammal oru joli sthalathu keri, there is a contract you execute and you go to it, avada chennu kayinju innittu nammale appo therefore you are actually, your job description tells you to do certain things and that is your duty, that becomes your duty. Adinu namukku salary varunnundu nu aayirikka, it is done. Appo adinu aa duty nammale venda vidathil cheyyunnathu, regular aayittu cheyyunnathu kondu maatram namukku extra adinte mollekku, ini mollekku promotion kittano okke nammal rights undaki edukkunnilla. Only when you go beyond your duties, you really start, you know, can demand more. But that is something which you have to understand. Duties for which you have a contract placed becomes your duty. I mean, the work that for which you have contracted becomes your duty. Then increase with age and position. Nammada prayathin anusarichittum nammada position anusarichittum duties maarum, that you have to understand.
to be carried out without likes and dislikes. Duties are things that you have to carry out without likes and dislikes. എനിക്ക് ഇഷ്ടമാണ് അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യണം, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. That if that is your duty, you have to do it. ഇതൊക്കെ characteristics of duties ആണ്. And this you can project into your workplace, into your family space, and social space, voluntary activities space, etc. And then you will see that your attitude of kshatriyatvam changes, because kshatriyatvam, the your control over it, your executive powers over the powers that makes you to do all these things, other you become a kshatriya when you really do this. Appo karma yoga therefore is a win win attitude. Aarkum nashtamillatha saanaanu, ellavarkum gunam undaakkunna sangathiyaanu karma yoga. Endana, it helps you to reach your highest goals. Nammal oru goal set cheyyunnal you can reach that. അപ്പൊ അത് എങ്ങനെയാണെന്നൊക്കെ ഇനി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരും. നമ്മൾ സെൽഫ്ലെസ് ആക്ഷൻ ഗെറ്റ്സ് യു റെഡി ഫോർ ട്രൂ വിസ്ഡം ആൻഡ് ടേക്സ് യു ടു ദ ഹൈയസ്റ്റ് ഗോൾ ഓഫ് നോട്ട് ബീയിങ് ബൗണ്ട് ബൈ ആക്ഷൻസ് ആൻഡ് ദ ലിമിറ്റേഷൻസ്. പിന്നെ നോ വേസ്റ്റ് ഓഫ് എഫേർട്ട്. നമ്മൾ എന്ത് ചെയ്താലും അതിൽ നമുക്ക് തോൽവി സംഭവിച്ചാലും കാര്യം കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടെവർ ദിങ്സ് ദറ്റ് യു ഡു ആർ ഗോയിങ് ടു ഹെൽപ്പ് യു ടു എക്സ്പാൻഡ്. വട്ടവർ ഇപ്പം നമ്മൾ ചെയ്തു, നമ്മൾ ചെയ്യേണ്ട പണി നന്നായിട്ട് കുറെ പുതിയ സംഗതികളൊക്കെ പഠിച്ച് ഞാൻ ചെയ്തു, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയുള്ള പ്രൊമോഷൻ കിട്ടിയില്ല ഫോർ എക്സാമ്പിൾ. ഡോണ്ട് വറി, ബിക്കോസ് ഈവൻ ഇഫ് യു ഹാവ് നോട്ട് ബീൻ പ്രൊമോട്ടഡ്, യു ഹാവ് മെയ്ഡ് യുവർ സെൽഫ് ബെറ്റർ, യു ഹാവ് ഗെയിൻഡ് ഇൻ നോളജ്, യു ഹാവ് ഗെയിൻഡ് ഇൻ എക്സ്പീരിയൻസ്, യു ഹാവ് എക്സ്പാൻഡഡ്. സം ടൈം ഓർ ദി അതർ ഇറ്റ് വിൽ കം ബാക്ക് ടു യു. പിന്നെ ഈവൻ വെൻ യു ഫെയിൽ, യുവർ ആറ്റിറ്റ്യൂഡ് കൗണ്ട്സ്. നമ്മൾ ഫെയിൽ ചെയ്താലും യുവർ ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ചെയ്തത് തന്നെയാണ് ആൾക്കാർ നോക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഫയർ ഫൈറ്റേഴ്സ്, ഫോർ എക്സാമ്പിൾ ദേ ഫൈറ്റ് ഫയർ ആൻഡ് ഒരു കുട്ടിയെ തീ പിടിച്ച് ബിൽഡിങ്ങിൽ, അപ്പൊ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിൻഡോ ഒക്കെ പൊളിച്ച് അവര് വളരെ ഭയങ്കര സാഹസികമായിട്ടൊരു ഫയർമാൻ പോയിട്ട് അകത്ത് കയറി പുറത്തേക്ക് കൊണ്ടുവന്നു, പക്ഷെ കുട്ടി മരിച്ചുപോയി. Nobody is going to complain. It is the daring act that you did, the attitude with which you carried out your duty that matters. This attitude enhances the quality of mind. ഇങ്ങനെ ഒരു attitude ഉണ്ടെങ്കിൽ, കർമ്മയോഗ attitude ഉണ്ടെങ്കിൽ, it will definitely expand the quality of your mind. And it helps you to attain unexpected and larger goals. നമ്മൾ വിചാരിക്കാത്ത ഫലങ്ങൾ കിട്ടും. That is basically what we are going to see. ഇത് സമ്മറി ആയിട്ട് പറഞ്ഞതാണ് ആദ്യം. അപ്പോ attitude gives intelligence. What is that? When challenges come, it is your attitude to meet the challenge that count. Whether you take up the challenge, you fail, or you succeed is not what really matters. It is the way you do it. In defeat, you would still have gained knowledge, skills, and experiences. In success, you would enjoy the success. In victory, you will enjoy the success. So that attitude, that is the attitude, the first fundamental attitude towards duties. Develop that. അപ്പോ ഇനി ഇപ്പൊ നോക്കാം സെൽഫ്. നമ്മുടെ ആ ആദ്യം ഞാൻ അകത്ത് കാണിച്ച കോർ സാധനമാണ്, ദാറ്റ് ഈസ് അവർ എക്സിസ്റ്റൻസ് പ്രിൻസിപ്പിൾ. ആൻഡ് ദെൻ ഇറ്റ് എക്സ്പ്രസസ് ത്രൂ ദ മൈൻഡ്, ഇന്റലക്ട് ആൻഡ് ദ ബോഡി, ത്രീ ലെയേഴ്സ് ആയിട്ട് ഞാൻ കാണിച്ചു. ദാറ്റ് ഇസ് ദോസ് ആർ ദി എക്സ്പീരിയൻസസ് ദാറ്റ് യു ഹാവ് ഇൻ ദി ഔട്ട്സൈഡ് വേൾഡ്. യു കണക്ട് ദ കോൺഷ്യസ്നെസ്, ദ അവയർനെസ് ഓഫ് എക്സ്പീരിയൻസസ്, ദ അവയർനെസ് ഓഫ് എക്സിസ്റ്റൻസ് കമ്പൈൻഡ് വിത്ത് ദി അവയർനെസ് ഓഫ് ദി എക്സ്പീരിയൻസസ് ഇസ് യു. അപ്പൊ അത് ദെൻ ദി സെൻസസ് ആണ്. ആദ്യത്തെ ലെയറിൽ ഞാൻ സെൻസ് കാണിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പെർവേസീവ്നെസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മോർ കൺഫൈൻഡ് ഇസ് സെൻസസ്, എക്സ്പാൻഡഡ് ഇസ് മൈൻഡ്, മോർ എക്സ്പാൻഡഡ് ഇസ് ഇന്റലക്ട്. അപ്പൊ അത് പക്ഷെ സെൽഫ് ഉള്ളിൽ കാണിച്ചു, കാരണം അത് കോറാണ്, അതുകൊണ്ട്. ബട്ട് ഇറ്റ് ഈസ് എവരിവെയർ. സോ സെൻസസ്, മൈൻഡ് ആൻഡ് ദ ഇന്റലക്ട് ഗിവിങ് യു പ്ലഷേഴ്സ് ആൻഡ് പവേഴ്സ്. ദ പ്ലഷേഴ്സ് ആൻഡ് പവേഴ്സ് ഓഫ് ദ സെൻസസ്, മൈൻഡ് ആൻഡ് ഇന്റലക്ട്, ദിസ് ഇസ് ബേസിക്കലി വാട്ട് you connect with the outside world through this. How is this happened? Is the firepower edma kittana? It is because of selfish desires. In mind, body, mind and intellect, adinte pleasures and powers adine pettida namme samsarikana, adu adinte fuel endana? Selfish desires aanu. Okay, appo what happens is, you know, this is combining with three qualities of purity, passion and intelligence. അത് സത്വ, രജസ് ആൻഡ് തമസ്. ഇവിടെ ഇൻട്രൊഡക്ഷൻ ആണോ? ദിസ് ഈസ് ദ ഫസ്റ്റ് ടൈം ഇൻ ഗീത സത്വ, രജസ് തമോ ഗുണാസ് ആർ ഇൻട്രൊഡ്യൂസ്ഡ്. സത്വ പ്യൂരിറ്റി, രജസ് പാഷൻ ആൻഡ് തമസ് നെഗ്ലിജൻസ്. ഇത് മൂന്നും ഫണ്ടമെന്റൽ ക്വാളിറ്റീസ് ആണ്. ആ ഫണ്ടമെന്റൽ ക്വാളിറ്റീസ് ത്രൂ യുവർ സെൽഫിഷ് ഡിസയേഴ്സ് ഓഫ് ദ സെൻസസ്, മൈൻഡ് ആൻഡ് ബോഡി, ഗിവിംഗ് യു പ്ലഷേഴ്സ് ആൻഡ് പവേഴ്സ് വർക്കിംഗ് ത്രൂ യു ക്രിയേറ്റ്സ് ദ ഹോപ്പ് ആൻഡ് ദ സ്പയർ.
ദ്വന്ദം നിങ്ങൾ ഉണ്ടാക്കി തരുന്നു നമുക്ക്. ആങ്സൈറ്റീസ് ഓഫ് അക്വയറിംഗ് വാട്ട് ഈസ് നോട്ട് യുവേഴ്സ്, എനിക്ക് ഇല്ലാത്ത സംഗതികൾ വേണമെന്നുള്ള യുനോ മൈ ഗ്രീഡ് മൈ ജലസി ആൻഡ് ഓൾ ദോസ് തിങ്സ് മേക്കിംഗ് യു ഡു ദാറ്റ്. ആൻഡ് അജിറ്റേഷൻസ് ഓഫ് പ്രിസർവിംഗ് വാട്ട് യു ഓൾറെഡി ഈസ് യുവേഴ്സ്, എനിക്ക് അയ്യോ എന്റെ ഇല്ല എനിക്ക് കിട്ടി ഇത് എനിക്ക് വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ അജിറ്റേഷൻ. സോ ബേസിക്കലി ഇവിടെ ദിസ് ഇസ് ദ ഫണ്ടമെന്റൽ ഇൻട്രൊഡക്ഷൻ ഓഫ് സർട്ടൻ തിങ്സ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കേൾക്കും, പക്ഷെ അതിന് രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെക്കുക മാത്രമാണ് ചെയ്യുന്നത് ഒരു രണ്ടോ മൂന്നോ ശ്ലോകങ്ങളിൽ. സോ നമ്മളുടെ പ്ലഷേഴ്സ് ആൻഡ് പവേഴ്സ് ഫോർ വിച്ച് വി സ്ട്രൈവ് ത്രൂ അവർ സെൻസസ് മൈൻഡ് ആൻഡ് ഇന്റലക്ട് ത്രൂ ദ സെൽഫിഷ് ഡിസയേഴ്സ് ബിക്കോസ് ഓഫ് ദ പ്യൂരിറ്റി പാഷൻ ആൻഡ് നെഗ്ലിജൻസ് സത്വ രജസ് തമോ ഗുണാസ് ക്രിയേറ്റ്സ് ഹോപ്പ് ആൻഡ് ഡെസ്പയർ ഫ്രം ഡൈക്കോട്ടമീസ് പ്ലഷർ ആൻഡ് പെയിൻ. അതിന്റെ അല്ലെ, പ്ലഷർ ആവുമ്പോൾ ഞാൻ സന്തോഷിക്കും, പെയിൻ ആവുമ്പോൾ ഞാൻ ചുരുങ്ങി ഉള്ളിലേക്ക് പോകും, സക്സസ് ആവുമ്പോൾ ഞാൻ ഇങ്ങനെ ഓടിച്ചാടി നടക്കും, ഫെയിലിയർ ആവുമ്പോൾ ഞാൻ അടഞ്ഞുകൂടും. ഇങ്ങനെ ഐ വിൽ യുനോ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ദിവസമാണെങ്കിൽ ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്റെ ക്യാബിനിൽ മാത്രം ഇരിക്കില്ല, ഐ വിൽ ബി ഇന്ററാക്ടിങ് വിത്ത് പീപ്പിൾ ആൻഡ് ദെൻ കമ്മിങ് ഔട്ട് വിത്ത് ഐഡിയാസ് ആൻഡ് ടോക്കിംഗ് അബൌട്ട് തിങ്സ്. ആൻഡ് വെൻ ഐ ആം ഡൗൺ ആൻഡ് നെഗറ്റീവ് ഐ വിൽ സിറ്റ് ഇൻ മൈ ക്യൂബിക്കിൾ വിതൌട്ട് ഇന്ററാക്ടിങ് വിത്ത് എനിബഡി. ഇഫ് സംബഡി കംസ് ഐ വിൽ ബി അജിറ്റേറ്റഡ്, ഐ വിൽ ബി ടോക്കിംഗ് ടു ഹിം ഇൻ ആങ്കർ, ഇൻ റെസ്റ്റ്ലെസ്നെസ് എക്സെട്ര. ഹോപ്പ് ആൻഡ് ഡെസ്പയർ, ദാറ്റ് ഈസ് ഹോപ്പ് ആൻഡ് ഡെസ്പയർ. അങ്ങനെയുള്ള കണ്ടീഷൻസിലേക്ക് ഞാൻ ചാടി വീഴുന്നു. And of anxieties of acquiring what is not yours, എനിക്ക് ഇല്ലാത്ത സാധനങ്ങൾ എന്നെ വേണമെന്നുള്ള എന്റെ സെൽഫിഷ് ഡിസയേഴ്സ്. മൈ അത് യോഗ എന്നാണ് പറ, അത് യോഗ ഇങ്ങനെയായി മാറുന്നു. മൈ യോഗ ബിക്കംസ് ദിസ് ഓഫ് ട്രൈങ് ടു യുണൈറ്റ് മൈസെൽഫ് വിത്ത് തിങ്സ് ദാറ്റ് ഐ വാണ്ട്. അഗ്രണ്ടൈസ്മെന്റ് ആൻഡ് അജിറ്റേഷൻസ് ഓഫ് പ്രിസർവിംഗ് വാട്ട് ഈസ് ഓൾറെഡി യുവേഴ്സ്, അതിനു വേണ്ടിയിട്ടുള്ള ഫൈറ്റ്. ക്ഷേമം, ക്ഷേമം ബിക്കംസ് സെൽഫിഷ്. യോഗ ബിക്കംസ് സെൽഫിഷ്. ദ്വന്ദ്വത്തിലെ ഉള്ളിൽ കിടന്ന, അതായത് ഡൈക്കോട്ടമീസിന്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള എന്റെ ചാഞ്ചാട്ടങ്ങൾ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് ഞാൻ മാറുന്നു. ദിസ് ഈസ് ബേസിക്കലി വാട്ട് ഹാപ്പൻസ്. ഇത് നമ്മുടെ ഒക്കെ കണ്ടീഷൻ ആണ്. ഇഫ് യു കൻ തിങ്ക് കണക്റ്റഡ് ആൻഡ് ദെൻ യു വിൽ സീ ദിസ് ഈസ് വാട്ട് ഈസ് ഹാപ്പനിങ്. ഇനി നൗ വാട്ട് റിയലി ഷുഡ് ബി ഈസ് ദാറ്റ് സെൽഫിഷ്നെസ് ഷുഡ് ബി റിമൂവ്ഡ് ആൻഡ് യുവർ മൈൻഡ് ഇന്റലക്ട് ആൻഡ് സെൻസസ് മൈൻഡ് ആൻഡ് ഇന്റലക്ട് ബിക്കംസ് പ്യൂരിഫൈഡ് by the motivations for the joys of the self nu parayunna state like naan ende satya rajastamo gunangale kandu maati rajasinen tamasinen control cheyidu purity satya guna predominant aaki vechittulla joys of the self nu parayunna or attitude like naan kadakkumbol karma yoga attitude like kadakkumbol ende manasum buddhiyum shariravum becomes purified and it becomes equanimous and it, intellect become poised appo enikku kittuna santosham nu parayunna aa santosham ഉള്ളപ്പോൾ പിന്നെ, അതായത് ഇറ്റ് ഈസ് അതിനൊരു ഉപമയാണ് അവിടെ ഉപയോഗിച്ചേക്കുന്നത്. എന്താ വെച്ചാൽ എനിക്ക് വെള്ളം വേണം, കിണറ്റിന്റെ ഉള്ളിൽ വെള്ളം. ഞാൻ എന്തിനാണ് എനിക്ക് എന്റെ മുമ്പിൽ ഒരു റിസർവോയർ ഓഫ് പ്യുവർ വാട്ടർ ഉള്ളപ്പോ വൈ ഷുഡ് ഐ ആക്ച്വലി ഗോ ടു എ വെൽ? ഒരു കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വൈ ഷുഡ് ഐ ഗോ? ദാറ്റ് ഈസ് വാട്ട് കർമ്മയോഗ ഈസ് ടെല്ലിങ് യു. ഡോണ്ട് ഗോ ഫോർ ദിസ് ലിമിറ്റഡ് പ്ലഷേഴ്സ് പവേഴ്സ് എക്സെട്ര ഓഫ് ദ ബോഡി മൈൻഡ് ആൻഡ് ഇന്റലക്ട് by refusing to take the joys of the self which is there right inside you. എന്റെ ഉള്ളിൽ തന്നെ ഉള്ള റിസർവോയറിനെ ഞാൻ മറന്ന് പുറമെയുള്ള ചില കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ പോയരുത്. ദാറ്റ് ഈസ് ബേസിക്കലി വാട്ട് ഗീത ഈസ് ടെലിങ് യു. അപ്പൊ അതിൽ പറയുന്നുണ്ട് ബി ഫ്രീ ഫ്രം ദ ട്രയാഡ് ഓഫ് ദ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് ഓഫ് നേച്ചർ സാത്വിക് രാജസിക് ആൻഡ് താമസിക് ത്രൈഗുണ വിഷയ വേദ നിസ്ത്രൈഗുണോ ഭാവാർജുന നിർദ്വന്ദോ നിത്യസത്വസ്തോ നിർയോഗക്ഷേമാത്മവാൻ. ഫ്രീ ഫ്രം ദ പുൾ ഓഫ് പ്ലഷർ പെയിൻ ഹാപ്പിനെസ് സോറോ ഹോപ്പ് ആൻഡ് ഡെസ്പയർ ദ്വന്ദ ഇൻ ജനറൽ ബാലൻസ് ഓഫ് മൈൻഡ് ആൻഡ് ഇക്വാനിമിറ്റി ബ്രിങ് ഫോർത്ത് ബാലൻസ് ഓഫ് മൈൻഡ് ആൻഡ് ഇക്വാനിമിറ്റി ആൻഡ് ഷൺ ദി ആങ്സൈറ്റി ഓഫ് അക്വയറിംഗ് വാട്ട് ഈസ് നോട്ട് യുവേഴ്സ് ആസ് വെൽ ആസ് ദ ട്രെപ്പിഡിഷൻസ് ഓർ അജിറ്റേഷൻസ് ഓഫ് മെയിൻറ്റെയിനിങ് വാട്ട് യു ഓൾറെഡി പൊസസ്. അങ്ങനെയുള്ള വികാരങ്ങളെ മാറ്റി നിർത്തി evenly poised only on the joys of the self attain success. Then it says yavanartha upapane sarvada sambhudodake tavan sarveshu vedeshu brahmanasya vijanatha. Adayada, the benefits you receive by seeking water for drinking or bathing or whatever from a small water source like a pond or a well, you will surely receive from a huge reservoir of water. So too
even the results obtained from a selfish desire will be obtained in a larger measure if you seek the joys of the self in your actions. എന്റെ സെൽഫിഷ്നെസ് കൊണ്ട് ഞാൻ എനിക്ക് എന്റെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും കിട്ടേണ്ടതായിട്ടുള്ള പ്ലഷേഴ്സ് ആൻഡ് പെയിൻ പവേഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ജോയ്സ് ഓഫ് ദ സെൽഫിന്റെ പുറകെ പോയാൽ ഓട്ടോമാറ്റിക്കലി കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അത് അതെന്ന് പറയുന്നത് ഈ ജോയ്സ് ഓഫ് ദ സെൽഫിനേക്കാൾ വളരെ ചെറിയതായിട്ടുള്ള സന്തോഷങ്ങളാണ്. അപ്പൊ വലിയ സന്തോഷത്തിന്റെ പുറകെ പോയാൽ, ജോയ്സ് ഓഫ് ദ സെൽഫിന്റെ പുറകെ പോയാൽ, ആത്മതൃപ്തിക്ക് വേണ്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ, യു ആർ ഡെഫിനറ്റ് ടു ഗെറ്റ് ഈവൻ ദ സ്മോൾ pleasures of the senses and the mind and the body. Be assured of that. That is the promise that Gita is making. Appo nammal endinana cherudinte porage povunnu velidinte porage povu velidinte porage povu, that is the message that the Gita gives. So work done with expectations of rewards bring with it hope and despair as well as a limit to what can be achieved. Paramella limited aitla sangathigal porage povu limited aitla sangathigale kittulu. It implies imposing a limit to our capabilities and capacities. If our eyes are taken away from such rewards, we will immediately free our mind of distractions, of anxieties, and feel free and less challenged to take up our duties, carry it out to the best of your abilities. Purity of heart and the feeling of the inner joys of the self will be the result, which is a more rewarding experience as well as that which carries with it the promise of larger gains. Appa anganeyulla velliya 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 santoshangalum vijayangalum nedan vendittu adopt karma yoga strategies, be driven by the joys of the self, and then therefore there is this equation: karmanyevadhikaraste ma baleshu kathajanaah ma karma bala hedurbu mate sangotsva karmani. You have authority only to carry out your duties, but no authority over themselves. The fruits of work should not be your motive, nor should you ever be inactive. Just because you should not be motivated by the results of your actions doesn't mean that you should keep idle. You have to do your work. That is basically the message of the കർമ്മയോഗത്തിന്റെ പ്രൈം അത് ഈ കർമ്മ ദ ഹോൾ ഓഫ് ഭഗവത്ഗീത കർമ്മയോഗ കൻ ബി സമറൈസ്ഡ് ഇൻ ദി വൺ ശ്ലോക വിച്ച് ഈസ് ദിസ് 247 ദ ലോ ഓഫ് വർക്ക് ആൻഡ് സബ്സിക്വന്റ്ലി ആഫ്റ്റർ ദാറ്റ് കൃഷ്ണ സേസ് ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ് ഇഫ് യു ഡൂ ദിസ് കൈൻഡ് ഓഫ് എ വർക്ക് വിത്ത് ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ് ദാറ്റ് ഈസ് കർമ്മയോഗ ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ് ഈസ് കർമ്മയോഗ സമത്വം യോഗ ഉച്ചയതേ 248 then wretched are those adinde oru vera side effect aayittu adutha slogan 249 il parayunnundu wretched are those whose motivations are extraneous poramayulla cheriya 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 santoshangalde sugangal avayathu ente sensendeyum manasindeyum buddhiyudeyum ekka satisfaction vendi njan cheynadayittla sangathiyala adinte poragey povuna aalkaru they are wretched ennaanu parayunnathu geetha I mean they are not pure. And then in 250 next slogan, dexterity of skills is karma yoga. If you do your work with equanimity of mind, the result is going to be skills, dexterity of skills, and that dexterity of skills is karma yoga. Aba adile da paraya buddhiyutto jahadiha ube sukrida duskrite tasmad yogaya yujaswa yoga karmasu kaushalam nanu paraya kar yoga karmasu kaushalam. Ee karma yoga nu parnal it is about karmasu kaushalam, dexterity of action. Adayathu ningale you know sukrutam well done, duskrutam badly organized. Adayathu sukrutavum duskrutavum ennu parayunnathinte porage povaande എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സുഹൃതം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും ചീത്തക്കാര്യങ്ങൾ ചെയ്യുന്നതും എന്ന് പറയുന്ന ആ ഒരു ലെവലിലാണ് അതിന് ചിന്തിക്കുന്നത്. പക്ഷെ സംസ്കൃതത്തിൽ ആ വാക്കിന്റെ അർത്ഥം എന്താ വെച്ചാൽ സുഹൃതം മീൻസ് വെൽ ഡൺ എന്നാണ്. വെൽ ഡൺ എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമല്ല അതിന്റെ ഉദ്ദേശം. വെൽ ഡൺ സംതിങ് ദു ഡു ടു ദ ബെസ്റ്റ് ഓഫ് യുവർ കേപ്പബിലിറ്റീസ്, വെൽ ഡൺ, ദാറ്റ് ഇസ് സുഹൃത. ആൻഡ് ദുഷ്കൃത ഈസ് ബാഡ്ലി ഓർഗനൈസ്ഡ് ഓർ അപ്ലൈഡ്, സംതിങ് ദു ഡു ഇൻ എ ഹാപ്പാസാർഡ് മാനർ ഈസ് ദുഷ്കൃത. അതാണ് അങ്ങനെ ഇത് രണ്ടിന്റെയും നമ്മൾ അതിനെ നോക്കി അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. വി ഡു ഇറ്റ് ഫോർ ദ ജോയ്സ് ഓഫ് ദ സെൽഫ് ആൻഡ് ദെൻ യു ക്യാൻ ഗെറ്റ് ബിയോണ്ട് ഈവൻ ദീസ് തിങ്സ് ആൻഡ് ബ്രേക്ക് ഔട്ട് ഉബേ ബ്രേക്ക് ഔട്ട് ഓഫ് ജഹാദീഹ റീംഗിഷ് ഇൻ ദിസ് ഈ നമ്മളുടെ ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വി ക്യാൻ ജഹാദീഹ വി ക്യാൻ ഗെറ്റ് റിലിംഗിഷ്ഡ് അവർ സെൽഫ് ഫ്രം
buddhiyukta with the knowledge and wisdom what you can break out of this sukrida and dukrida anarcha hopes and aspires and quality less and quality full aitla anganathe illa chindagalil ninnu mari free aakite you can be looking at the processes and then doing the duties your work to the best of your capabilities and the ocean results and not the well water adana ivda parneyinda artham angane appo implications what are the implications of this law of work the choice of action already on a choice of action it is the authority is only you can do given something to do it is your action plan that matter do you want to do the work or do you don't want to do the work or do you want to do it in a haphazard manner or a good manner you can decide three ways adhu nammala choice engane cheyanam nalladhu it's pinne limits of your control endana only on cause not on effect namakku control ullathu cause il mathrame illu effect illa ennu parnal ചെയ്യാനായിട്ട് കർമ്മം ചെയ്യാനായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്നത് എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും അതിനുള്ള അതോറിറ്റി എനിക്കുണ്ട് പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്നുള്ളതിൽ എനിക്ക് കൺട്രോളില്ല ഇറ്റ് ഈസ് കോസ് ഇഫക്ട് റിലേഷൻഷിപ്പിൽ വരുന്ന സംഗതികളെ ഞാൻ തിരിച്ച് പ്രസാദഭാവത്തോടുകൂടി എടുക്കണം എന്നാണ് കർമ്മയോഗം പറയുന്നത് യു ഡു യുവർ വർക്ക് യു ചോയ്സ് ഇസ് ദാറ്റ് യു കൻ ഡു ആൻഡ് വൺസ് യു ഡു ഇറ്റ് ഹാവിംഗ് ചോസൺ സംതിങ് ദ റിസൾട്ട്സ് യു take it with prasada bhava results should not be the motivation but you know goals aayirikkana nammal we set goals and ingane edakadakku kittuna result agalla higher goals the higher the goal the better never be inactive also result na moolla kannu vekkirudhu ennu parneyal inactive aayittu nikkanam alla artham be active do your duty that is your only right do not harbor likes and dislikes and you are only qualified to act ഇതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടുള്ള പവർ നമുക്കില്ല ദാറ്റ് ഈസ് ഡിപെൻഡ് ഓൺ ലോട്ട് ഓഫ് അതർ തിങ്സ് സോ ചെയ്യാൻ മാത്രമേ നമുക്ക് അതോറിറ്റിയുള്ളൂ അതിന്റെ റിസൾട്ട് പ്രസാദത്തോടുകൂടി പ്രസാദഭാവത്തോടുകൂടി വാങ്ങുവാനും അതാണ് നമുക്ക് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യുമ്പോൾ ദാറ്റ് ഈസ് വെൻ ആക്ച്വലി ദ കോൺസെപ്റ്റ് ഓഫ് ദ ജോയ് ഓഫ് ദ സെൽഫ് ഈസ് സെൻട്രൽ ടു ദ concept of self analytics and carrying out work with supreme motivations nu parayna as joys of the self adana karma yogam ennu parayumbol aa karmathile prathibalikkuna aa self inde joys adana aa self inde joy nu parnal bliss aanu that bliss of the prajna without it getting attenuated by the dichotomies of reactions namalku varande aa bliss adeyadi allengil adinde aduthu സന്തോഷം നമുക്ക് അനുഭവിക്കാൻ നമ്മൾ ആത്മതൃപ്തിയോട് കൂടിയിട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ സാധിക്കും ഏതുപോലെയാണ് ആ സന്തോഷം സെൽഫിന്റെ സന്തോഷം നമുക്ക് കിട്ടുന്നത് ഇറ്റ് ഈസ് ലൈക്ക് ദ അയൺ റോഡ് ദാറ്റ് ഇസ് പുട്ട് ഇൻ ഫയർ ആൻഡ് വിച്ച് സ്റ്റാർട്ട്സ് ഗ്ലോയിങ് അൾട്ടിമേറ്റ്ലി ബിക്കംസ് ലൈക്ക് ദ ഫയർ അതിന്റെ ഷേപ്പ് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് പക്ഷേ ഇറ്റ് ഈസ് ഓൾമോസ്റ്റ് ലൈക്ക് ദ ഫയർ സിമിലർലി ദാറ്റ് വെൻ വി കീപ്പ് അവർ ആക്ഷൻസ് close to the joys of the self ultimately all your actions and therefore your mind intellect and body will start reflecting the happiness of the self as if like you know by through contact and through proximity of to the self always ah velicham adana joys of the self ennu parayana that is the joys of the self and that joys of the self examples we have many of you would have seen that many times but for those who have not these are some of the practical examples of the joys of the self some the joy derived from loving the work that you must do you can actually go through this list later on I will be posting it also think about each one of them and try to see this happiness adayathu nammalde jeevithathile whether it be in family life whether it be in the official life or whether it is in society evideyanengilum whatever you think and act adu you know gear it towards deriving these things adinde motivations idayirikkanam adu cheyanayittulla sneham adu aa cheyyunna jolliyodulla sneham adu cheyyumbol adu nannayittu valare adayathu full stop idan pattunna vidathil cheyanam ippa nammal somebody if suppose at work your boss your manager gives you some work and asks you to submit it in a week's time aa oraichu kayumbol allengil adinde ullile adu cheythu nammal submit cheyumbol that should be the end of it allande ad cheythu koduthu petti divasam manager vichu adile avada avada ka cheythu adile ka oru word flaws loopholes
കണ്ടുപിടിച്ചിട്ട് ഇതൊക്കെ എന്ത് പറ്റി അപ്പൊ ഞാൻ ഓ നോ നോ ഓ ഐ സി എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ഓക്കെ ലെറ്റ് മീ ഡു ഇറ്റ് റീവർക്ക് ഇറ്റ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ റീവർക്ക് ചെയ്ത് വരുന്ന ഒരു പ്രോസസ് അല്ലേ. യു ഷുഡ് നോട്ട് ഡു ദാറ്റ്. യു ഷുഡ് ആദ്യം ചെയ്യുമ്പോൾ തന്നെ തിങ്ക് അബൌട്ട് ദി ഹാപ്പിനെസ് ദാറ്റ് യു വിൽ ഗെറ്റ് വെൻ ദ മാനേജർ ഓർ ദ ബോസ് ടെൽസ് യു വെൽ ഡൺ. അപ്പൊ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഷുഡ് ബി യുവർ മോട്ടീവ് പവർ വെൻ യു ആർ ഫോക്കസ്ഡ് ഓൺ യുവർ വർക്ക്. അപ്പൊ എന്താ വെച്ചാൽ യുവർ മൈൻഡ് വിൽ ബി ഫോക്കസ്ഡ് on the job, making sure that all loopholes are filled. Similarly, you know, sense of duty. If something is to be done, whether you like it or not, you will do it. That sense of duty, konde cheythu kaynittukittavunna relaxation undu. Adana sense of duty ennu parayunnathu. Adil ninnu kittunna santhosham ennu parayunnathu. Accomplishing priority work. Priority ulla sangathigal cheyumbo kittunna santhosham. Pinne nannayittu cheythu clear ആയിട്ട് ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള സന്തോഷം, which is also connected to doing a job very well and meticulously. പിന്നെ നമ്മുടെ സ്വന്തം എഫേർട്ടിൽ വേറെ എപ്പോഴും എല്ലാത്തിനും അതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ ചെയ്യാം, അതിനെന്താ സപ്പോർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ച് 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 ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് മാറി എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ജോലികൾ ഞാൻ നന്നായിട്ട് ചെയ്തു തീർക്കും, അതിന് ഞാൻ ഐ ടേക്ക് ഓണർഷിപ്പ് ആൻഡ് ഐ ഡു ഇറ്റ്. അതിന് വേണ്ട വട്ട് എവർ ഇറ്റ് ഈസ് യു നോ ഓഫ് കോഴ്സ് ചില സമയങ്ങളിൽ നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് വേണ്ടി വരും, അത് ചെയ്യാം. പക്ഷെ എപ്പോഴും അതിനുവേണ്ടി ഓടരുത്. മേക്ക് ഷുവർ ദാറ്റ് യു നോ യു ഡു യുവർ ഹോം വർക്ക് ആൻഡ് ദെൻ ഇഫ് യു ക്യാൻ സോൾവ് ഇറ്റ് ബൈ യുവർ സെൽഫ് സോൾവ് ഇറ്റ്. അപ്പൊ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തിട്ട് പണി ചെയ്ത് തീർക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് വലുതായിരിക്കും എന്ന് അറിയാമോ. അത് ജോയ്സ് ഫോർ ദ സെൽഫിന്റെയാണ്. അങ്ങനെ എക്സ്ക്വിസിറ്റ് ആയിട്ടുള്ള മേബി ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡാൻസർ അവരൊക്കെ നാം ചെയ്യുന്ന ജോലികളിൽ കിട്ടുന്ന ആ ഒരു എക്സ്ക്വിസിറ്റ്നെസ്, ദ ജോയ് ഓഫ് ഡിസ്കവറിങ് സംതിങ് ക്രിയേറ്റീവ് ആൻഡ് ഇന്നോവേറ്റീവ്, പുതിയ പുതിയ ഐഡിയാസ്, അണ്ടർസ്റ്റാൻഡിങ് എ സബ്ജക്റ്റ്, സബ്ജക്ട് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സബ്ജക്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, mastering a skill and employing it dexterously, or joy of being service to others, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം, and about enhancing your skills, എനിക്ക് എന്റെ കഴിവുകൾ അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ചെയ്ത ജോലി ഇന്ന് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം, അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷങ്ങൾ, അത് അങ്ങനെയുള്ള ആ ഇതിൽ നമ്മൾ ഡിറൈവ് ചെയ്യുന്നതായിരിക്കണം നമ്മുടെ മോട്ടിവേഷൻസ്. അതൊക്കെ ജോയ്സ് ഓഫ് ദ സെൽഫിന്റെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ആണ്. ഈ ആത്മതത്വം അല്ലെങ്കിൽ ആത്മതൃപ്തി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സാധാരണ എല്ലാവരും ആത്മതൃപ്തി ഉണ്ടാവണം, ആത്മതൃപ്തി ഉണ്ടാവണം, ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ആരും അത് പ്രാക്ടിക്കലി എങ്ങനെ ചെയ്യും എന്നുള്ളതിനെ പറ്റി സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് സെൽഫ് അനാലിറ്റിക്സിൽ വി ആർ ഗോയിങ് ഇൻ ടു ദോസ് ഡെപ്ത്സ് ആൻഡ് ടെല്ലിങ് യു ദാറ്റ് ദീസ് ആർ സം ഓഫ് ദി എക്സാമ്പിൾസ്, ആൻഡ് ഇഫ് യു ക്യാൻ എംപ്ലോയ് ദീസ് തിങ്സ് ഇൻ യുവർ ആക്ടിവിറ്റീസ് യു വിൽ എക്സ്പാൻഡ്. സോ ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ് ഇസ് കർമ്മയോഗ. അതിന്റെ ആറ്റിറ്റ്യൂഡ് ആണ് പ്രസാദഭാവം എന്ന് പറയുന്നത്, അക്സെപ്റ്റ് ആൻഡ് മൂവ് ഫോർവേഡ്. അപ്പോ നമ്മുടെ കർമ്മയോഗത്തിന്റെ പാറ്റേൺസ് ആണത്. ആക്ടിവിറ്റി ആക്ഷൻസ് പ്ലസ് സെൽഫിഷ് മോട്ടിവേഷൻസ് ക്യാൻ ഗിവ് യു റിസൾട്ട്സ്. കണക്കിലത്തെ വെള്ളം വരും, പക്ഷേ ആക്ഷൻസ് പ്ലസ് സുപ്രീം മോട്ടിവേഷൻസ് തടാകത്തിലത്തെ ജലമായി മാറും. അല്ലെങ്കിൽ ആക്ഷൻസ് പ്ലസ് സുപ്രീം മോട്ടിവേഷൻസ് പ്ലസ് അക്സെപ്റ്റൻസ് ആൻഡ് മൂവ് ഫോർവേഡ്. പ്രസാദഭാവം കൂടി ഇടുമ്പോഴാണ് കുറച്ചും കൂടെ വലിയ തടാകമാവുന്നത്. അവിടെ നിന്നുള്ള വെള്ളം കുടിക്കാം നമുക്ക് നമ്മുടെ. ആൻഡ് സിമിലർലി ഡെക്സ്റ്ററിറ്റി ഓഫ് സ്കിൽസ് ഇസ് കർമ്മയോഗ ആൻഡ് ഈസ് അവൈലബിൾ ത്രൂ ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ്. റിസൾട്ട് ഡെക്സ്റ്ററിറ്റി ഓഫ് സ്കിൽസ് നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. ആൻഡ് ദെർഫോർ ദ ഫോർത്ത് പാറ്റേൺ കംസ് ആക്ഷൻസ് പ്ലസ് സുപ്രീം മോട്ടിവേഷൻസ് പ്ലസ് അക്സെപ്റ്റ് ആൻഡ് മൂവ് ഫോർവേഡ് പ്ലസ് ഡെക്സ്റ്ററിറ്റി ഓഫ് സ്കിൽസ് ഗിവ്സ് യു ഒരു വലിയ ഓഷ്യൻ ഓഫ് വാട്ടർ, പ്യുവർ വാട്ടർ. അത് ഉള്ളപ്പോ നമുക്ക് എന്തിനു വേണ്ടി പുറത്തേക്ക് നമ്മൾ പോകണം എന്നാണ് ചോദ്യം. സോ ഇത് നമുക്ക് പല വിധത്തിലും നമുക്ക് ഈ പ്രാക്ടിക്കൽ ടിപ്സ് എന്ന് പറയുന്നത് ഇതിന് ചെയ്യാം. സെൽഫ് മാനേജ്മെന്റ് അറ്റ് വർക്ക്, വർക്ക് പ്ലേസസിൽ എടുക്കുമ്പോൾ സെൽഫ് നമ്മളെ തന്നെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഡിലിജൻസ് അറ്റ് വർക്ക്, ഫോക്കസ് അറ്റ് വർക്ക്, റിസൾട്ട്സിൽ കണ്ണു നട്ടിരിക്കാണ്ട് പ്രോസസ്സിൽ കണ്ണു നട്ടി ചെയ്യുക. പിന്നെ പ്രയോറിറ്റി, സെറ്റ് പ്രയോറിറ്റീസ്. ഒരു ദിവസം ഓഫീസിൽ എത്തി കഴിഞ്ഞാൽ ടു ഡു ലിസ്റ്റ് ഉണ്ടാക്കുക, പ്രയോറിറ്റീസ്, എന്നിട്ട് അതിൽ പ്രയോറിറ്റി അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, ഫോക്കസ്ഡ് ഓൺ ഇറ്റ്. റിസൾട്ട്സ് മോർ ദാൻ വാട്ട് യു ക്യാൻ ഇമാജിൻ, യു വിൽ ഗെറ്റ് റിസൾട്ട്സ് മോർ ദാൻ വാട്ട് യു ക്യാൻ ഇമാജിൻ. നമ്മൾ വിചാരിക്കുന്നതിനെക്കാളും വലിയ വലിയ റിസൾട്ട് നിങ്ങൾക്ക് സോലി കിട്ടാൻ തുടങ്ങും. ഒറ്റ ദിവസത്തിൽ കിട്ടിയെന്ന് വരില്ല, ഡു ഇറ്റ് കൺസിസ്റ്റന്റ്ലി ആൻഡ് യു വിൽ സീ ദിസ് ഹാപ്പനിങ്. അപ്പോൾ ഇനീഷ്യേറ്റീവ് ടേക്കിംഗ്, ടീം വർക്ക്, ഫോളോവർഷിപ്പ്, നോളജ് അക്വിസിഷൻ, എക്സെട്രാ, അതിലൊക്കെ നമുക്ക് ഇത് ബാധകമാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഇനി കൂടുതൽ തേർഡ് ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ കാണാം. And another tip is about the attitudes to work, at work, sense of duty. Always have the sense of duty.
then the your tendency or attitude of occupying white spaces, like in taking more than doing more things than actually expected of you, adu cheyanayittulla nammalde initiative, setting priorities, following up and follow through in work, timeliness, benefiting more others than as possible, anganeyulla attitudes, adakka practical tips aanu. Idum again we will be seeing in there more and more of the characteristics in the third chapter. Appo adina adyam ivada ee rendu moonu theorems ivada ingane introduce cheyanu cheyidakana karma yogathinte. That is basically what, and that is 50-50 shlokangalude summary aanu. People who possess the knowledge of equanimity of mind while carrying out work, casting off selfish desires for the results of their actions, and focusing purely on the joys of the inner self, you can be released from the bondage of hope and despair and reach the realms of perfection, which is devoid of any negative effects or limitations. In the other 251 la avada karma yogathinte oru brief summary avada kondum avasanipikkiyana cheynathu. So we have seen from 11 to 30 knowledge of the self, from 31 to 50 the importance of selfless work, and now from this 51 is actually oru cusp statement aanu. It is in karma yoga as well as in bhakti, karmathindeyum bhaktiyudeyum twilight zone il kadakkunna oru shlokam aanu 51 nu parayunnathu. And from here onwards ini bhaktiyudeyum summary and ultimately what are the results nalladana adutha ini 10-20 shlokangalile 21 shlokangalile 51 to 72 varayulla 51 to 70 about devotion and summing up in 71 and 72 nareyinodi randamatha chapter namukku kayyum. So this is basically in the 51 shloka varayana cheythu baaki ullathu namukku adutha class il edukkam. Because of delays I have overshot the time by 9 minutes. Okay, ഇനി നമ്മൾ ഡിസ്കഷൻ വേണമെന്നുണ്ടെങ്കിൽ you can. Yeah. മനോജ് നീ ബുദ്ധി നേരത്തെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടായേ. ഏതേ ഏതേ. വീഡിയോ ഓഫ് ചെയ്തിരുന്നെങ്കിൽ. ആ അതെ അതെ യാ ഐ മീൻ വീഡിയോ ഓഫ് ചെയ്ത വീഡിയോ മാത്രമല്ല ആക്ച്വലി സ്പീക്കിംഗ് ഞാൻ ആ ഇതില്ലേ നമ്മുടെ എന്താ പറയുക നമ്മുടെ സ്ക്രീൻ ഷെയറിംഗ് നിർത്തി കഴിഞ്ഞാൽ